ഇവന്മാർ എന്നെ ഒന്ന് വട്ടവിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വടിയെടുത്ത് കൈ പിടിച്ചേക്കുന്നത്. സേഫ്റ്റി നോക്കണമല്ലോ. നമസ്കാരം എല്ലാവർക്കും, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയ്ക്കടുത്ത് തോട്ടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് സംസാരിക്കുന്ന നിങ്ങളോട്. ഇത് ഈ സ്ഥലത്ത് നമ്മൾ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്നറിയില്ല, നമ്മൾ സ്റ്റെപ്പി കല്ലിനെ തേടി ഒരു യാത്രയെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ഞാനൊരു കൂണയുടെ മുകളിലോട്ട് ഓടിക്കയറുന്നതായിട്ടുണ്ട്. ആ കൂണ നിങ്ങളാ കാണുന്നതാണ്, അങ്ങ് കാണുന്നതാണ് ആ കൂന. അതിൻ്റെ മുകളിലാണ് ഞാനൊന്ന് ഓടിക്കയറിയത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നത്, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലും കായലും കൂടെ ഒന്നിക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് ഇവിടെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ നോക്കിയാൽ അറിയാം, അവിടെ നിന്നാണ് ഇങ്ങനെ സീ വരുന്നത്. പക്ഷേ ഇവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ആ പോർഷനിലും അതേപോലെ തന്നെ ഉള്ളിലോട്ടാണ് പോകുന്നത്. അവിടെയാണ് കടലും കായലും കൂടെ ജോയിൻ്റ് ആകുന്ന സ്ഥലം. തോട്ടപ്പള്ളി സ്പിൽവേയുടെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ഇവിടെ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ ഒരുപാട് കടൽ കാക്കകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കടൽക്കാക്കകളെ ഒന്ന് കാണാനും അവരെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇറ്റ്സ് മീ സഫീർ അബീസ്, വെൽക്കം ടു മൈ ജംഗിൾ ക്യാപ്സ്യൂൾ. എത്ര കണ്ടാലും മതി വരത്തില്ല അല്ലേ ഈ കടൽ എന്ന് പറയുന്നത്. ഞാൻ ഏകദേശം എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 1 കിലോമീറ്റർ വരെ പോകണ്ട, അതിൻ്റെ അടുത്ത് കടലാണ്. എപ്പോഴും നമുക്ക് വരാൻ തോന്നും, പക്ഷേ സമയം കിട്ടാറില്ല. പിന്നെ ഇതേപോലെ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയാണ് കൂടുതലും ഈ കടലിൻ്റെ അടുത്ത് വരുന്നത്. പിന്നെ നമ്മൾ കൂടുതലും ആലപ്പുഴയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ പോകുന്നത് ആലപ്പുഴ ബീച്ചിലാണ്. അത് ആലപ്പുഴ ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലുള്ള ആലപ്പുഴ ബീച്ചിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത്. കാരണം വെച്ചാൽ അവിടെയുള്ള നമുക്ക് കുറച്ച് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ അങ്ങനെ കുറവാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ നമ്മളിപ്പോഴും മിക്കപ്പോഴും വരാറുണ്ട്. ഇവിടെ നിന്ന് ഇതിന് മുമ്പേയും കടൽക്കാക്കളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് കേരള ഫോറസ്റ്റിൻ്റെ അരണ്യ മാഗസിനിൽ. ഞാൻ ഇവിടെ നിന്ന് എടുത്ത കടൽക്കാക്കളുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലൊരു വടി ഇരിക്കുന്നുണ്ട്. ഈ വടി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കുറേ ഡോഗ്സ് ഉണ്ട്. ഇവന്മാരെന്നെ ഒന്ന് വട്ടവിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വടിയെടുത്ത് കൈ പിടിച്ചേക്കുന്നത്. സേഫ്റ്റി നോക്കണമല്ലോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് കുറച്ച് കടൽക്കാക്കളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് അതെല്ലാം കിട്ടും ഉറപ്പാണ്. കാര്യം ഞാൻ അതുങ്ങളെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് മാറി ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് ഷുവറായിട്ടും ഇവിടെ ഉണ്ട്. കണ്ടില്ലേ അതേ ഒരു 4-5 ഡോഗ്സ് ഉണ്ട്. ഭയങ്കര റിസ്ക്കാണ്. ഇപ്പന്മാർ നമ്മൾ വട്ടവിട്ടിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വടിയെടുത്ത് കൈപ്പിടിച്ചേക്കുന്നത്. സീകളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സീകളിൽ സാധാരണ നമുക്കറിയാവുന്ന കാക്കയെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കാക്കകളാണ് അല്ലേ. അപ്പോൾ അതിന് നേരെ അഗേൻസ്റ്റാണ് എൻ്റെ കളർ എന്ന് പറയുന്നത്. എല്ലാം വൈറ്റാണ്. നമ്മുടെ സാധാ കാക്കയെ അപേക്ഷിച്ച് വലിയ വലിപ്പമുണ്ട്, കുറച്ചുകൂടെ വലിപ്പമുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. കാര്യം വെള്ള കളറായതുകൊണ്ട് മാത്രമല്ല, അതിൻ്റെ പലതിനും പല ഡിസൈനുണ്ട്. ഈ കടൽക്കാക്കൾ തന്നെ പല ടൈപ്പുണ്ട്. അതിലൊരെണ്ണമായിരുന്നു അന്ന് സ്റ്റെപ്പിക്കളിൽ, നമ്മൾ അതിനെ തപ്പിപ്പോയി, കിട്ടിയില്ല. പക്ഷേ ഇന്ന് എന്തായാലും കടൽക്കാക്കളെ നിങ്ങൾക്ക് കാണിച്ചു തരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം ഇവിടെ ഷുവറായിട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എനിക്കിവിടെ തന്നെ കാണാം, പക്ഷേ ഒരു 2 കിലോമീറ്റർ അടുത്ത് ഇനി നടക്കേണ്ടതുണ്ട്. നടന്നു കഴിഞ്ഞാലേ നമുക്ക് തന്നെ കിട്ടത്തുള്ളൂ. ഞാനപ്പോൾ അതിനെ കണ്ടിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. നമുക്കപ്പം കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. ഈ പറന്നു പോകുന്നത് കുറച്ച് ബേഡ്സ് പറന്നു പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആ ബേഡ്സാണ് റെഡ് ഷാങ്ക്. റെഡ് ഷാങ്കിൻ്റെ ഫോട്ടോയും ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. റെഡ് ഷാങ്കാണ് ഈ പറന്നു പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി നമുക്ക് കടൽക്കാക്കളെ കാണാൻ പറ്റുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നടക്കാനുണ്ട്. നടന്നെത്തിക്കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കിട്ടുന്ന വിഷ്വൽസും ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരുപാട് വീഡിയോസ് മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബേഡ്സിൻ്റെ സീസണാണ്. ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ബേഡ്സുകൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ കുറിച്ച് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന പല വീഡിയോയും മാറി മാറി പോകുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്,
പല ടൈപ്പ് ഓഫ് വീഡിയോസ് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, ഈ പറയുന്നത് സീസണിലാണല്ലോ ബേഡ്സൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളത് ക്യാപ്ചർ ചെയ്തില്ല, ചിലപ്പോൾ നമുക്ക് പിന്നെ കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള വീഡിയോ ഒക്കെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. നമുക്കപ്പോൾ പിന്നെ നടക്കാൻ നല്ല വെയിലുണ്ട്, അതിൻ്റെ ആയിട്ടുള്ള കിതപ്പുണ്ട്, നമുക്ക് നടന്നു നോക്കാം. അങ്ങനെ കുറേ നേരങ്ങൾക്ക് ശേഷം നമ്മളുടെ ആ വീഡിയോ ഷൂട്ടിങ്ങും അതേപോലെ തന്നെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോക്ക് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഒരു ക്യാമറമാൻ കൂടെ ഉണ്ട് എൻ്റെ അസിസ്റ്റൻ്റായിട്ട്. അത് മറ്റാരും ഇല്ല, വാപ്പി കളിക്കാൻ പോകുമ്പോഴും അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ പോകുമ്പോഴും എന്നെ കൊണ്ടുപോകത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയാണ്. ആ അപ്പോൾ ഒരു പരാതി തീർക്കാൻ വേണ്ടി ഇന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷേ ആൾ നല്ല ആക്റ്റീവായിട്ടൂടെ കൂടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നില്ല, കാണാമെന്ന് കരുതുന്നു, എൻ്റെ മോളാണ് അത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഹായ് പറഞ്ഞേ. അപ്പോൾ ആളിവിടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. കടൽക്കാക അത്യാവശ്യം ഷൈ അല്ല, നമുക്ക് അടുത്ത് നിന്ന് തന്നെ ഷൂട്ട് ചെയ്യാം. ഏകദേശം ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു 10-20 മീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അതിനെ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളപ്പോൾ ആ വീഡിയോയും ഫോട്ടോസൊക്കെ കണ്ടിടുക, അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. നിങ്ങൾ വന്നിട്ട് മക്കളെ, മാമനോടും തോന്നല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ ഈ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. ഇറ്റ്സ് ബി സഫീർ അബീസ് സൈനിങ് ഓഫ് ജംഗിൾ ക്യാപ്സ്യൂൾ.